അസ്സലാമു അലൈക്കും. ഇന്നൊരു നമ്പർ കേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് 4 മുട്ട വെള്ളയും മഞ്ഞ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് മഞ്ഞയിലേക്ക് ഞാൻ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1 കപ്പ് മൈദ, അതിലേക്ക് 1/2 കപ്പ് കോൺഫ്ലോർ, 1/2 കപ്പ് കൊക്കോ പൗഡർ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ചേർത്തിട്ട് നന്നായിട്ട് തരച്ച് മാറ്റി വെക്കുക. ഇനി നമ്മുടെ മുട്ടയുടെ വെള്ളയിലേക്ക് 1/4 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം മുട്ടയുടെ മഞ്ഞ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ ഓയിലും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ 1/4 കപ്പ് പാലും കൂടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതും കൂടി കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. കുറച്ച് പൊടി കുറച്ച് പാൽ എന്ന രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ പാലും പൊടികളും നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ടയുടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കുക. ഓവറായിട്ട് മിക്സാക്കി കൊടുക്കരുത്. ഇനി ഇത് ഞാൻ 2 ടിന്നിലായിട്ടാണ് ബേക്ക് ചെയ്യുന്നത്. 1 6-ഇഞ്ചിൻ്റെ ഒരു പാനലും 7-ഇഞ്ചിൻ്റെ ഒരു സോസ് പാനലായിട്ടാണ് ബേക്ക് ചെയ്യുന്നത്. സ്റ്റൗ ടോപ്പിൽ തന്നെയാണ് 2 ചെയ്തെടുക്കുന്നത്. അപ്പോൾ 1 30 മിനിറ്റ് ആയപ്പോഴേക്കും എനിക്കിത് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ചൂടാറിന് ശേഷം ഞാനത് 2-3 ലെയറായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കണമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചെറിയ കേക്ക് ഒരുപോലെ വെക്കാം. എന്നിട്ട് അതിൻ്റെ നടുവിലായിട്ടൊരു കുക്കി കട്ടറോ എന്താ നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ അതൊന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ നടുവൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങളടുത്ത് കട്ടർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. 3 ലെയറും നമുക്കങ്ങനെ കട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ 2 ലെയർ വെച്ചിട്ട് ആദ്യം ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് പിന്നെ മറ്റു ലെയറും അങ്ങനെ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വലിയ കേക്കും അങ്ങനെ നടു കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വലിയ കേക്കിൻ്റെ പെർഫെക്റ്റ് നടുവല്ല, അതിൽ നിന്ന് കുറച്ചിങ്ങോട്ട് മുന്നോട്ടായിട്ട് കേക്കിനെ 2 കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വലിയ കട്ട് ചെയ്ത പീസ് ഒരു സി പോലെ നമുക്ക് കിട്ടണം. അപ്പോൾ അതാണ് നമ്മളെ 6 നമ്പറിൻ്റെ കർവായിട്ട് വരുന്നത്. നമുക്ക് ഇങ്ങനെയാണ് സെറ്റാക്കിയിരിക്കുന്നത്. ചെറിയ റൗണ്ടുള്ള ചെറിയ കേക്ക് നമുക്ക് അടിയിലും 6 റൗണ്ട് ഭാഗവും അതുപോലെ നമ്മൾ കട്ട് ചെയ്ത കേക്ക് പോർഷന് കർവായിട്ട് വരിക. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച കേക്കിൻ്റെ ബാക്കി കഷ്ണത്തിൽ നിന്ന് ചെറിയ പീസ് നമുക്ക് അതായത് അതിൻ്റെ ഇടയിൽ വെച്ച് കട്ട് ചെയ്യാം. പാകത്തിനനുസരിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇതാ ഇങ്ങനെയായിരിക്കും നമ്മൾ 6 വരുന്നത്. നമുക്ക് ഇങ്ങനെ തന്നെ ഓരോ ലെയറും ആ കർവ് ഓരോ ലെയറും നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതുപോലെ കർവിൻ്റെ എൻഡ് ലെങ്ത്ത് കൂടുതലാണെങ്കിൽ നമുക്കതിനെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ക്രീം വെച്ചിട്ട് കേക്കിനെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം കേക്ക് ബോർഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ 6 എന്ന രീതിയിൽ ക്രീം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കേക്ക് അതിലൊന്നും ഫിക്സായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ചെറിയ കേക്കും വലിയ കേക്കും ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി കേക്കിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. 1/4 കപ്പ് പഞ്ചസാര 1 കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് മെൽറ്റാക്കി എടുത്തതാണ്. അതിലേക്ക് ഒരു ചെറിയ പട്ട കഷ്ണം ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് നമ്മൾ ചൂടാറിന് ശേഷം മാത്രം കേക്കിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ക്രീം ഒരു പൈപ്പിംഗ് ബാഗിൽ ആക്കിയിട്ടാണ് കേക്കിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ ക്രീമിൽ നമുക്ക് ചോക്ലേറ്റ് മെൽറ്റാക്കിയിട്ട് ചോക്ലേറ്റ് ക്രീം ആക്കിയിട്ടും വേണമെങ്കിൽ കേക്കിൽ ചെയ്ത് കൊടുക്കാം. ഞാൻ അങ്ങനെ ചെയ്യാതെ ഇതിൻ്റെ മുകളിൽ കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കാൻ ഞാൻ 1/2 കപ്പ് ക്രീം ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് 1/2 കപ്പ് ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റ് ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുത്തതാണ്. ഇനി നമുക്ക് ഓരോ ലെയറും ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ട്രോബെറി ക്രഷ് അങ്ങനെ ഇഷ്ടമുള്ള ഫ്ലേവേഴ്സിലുള്ള ക്രഷൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഫില്ലിംഗ് ആയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ലെയറും അങ്ങനെ ചെയ്തെടുത്തിട്ട് ലാസ്റ്റ് കേക്കിനെ നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക. കേക്കിൻ്റെ കർവ് സൈഡിലും അതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്ത റൗണ്ടിൻ്റെ ഉള്ളിലൊക്കെ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അങ്ങനെ ഫുള്ളായിട്ട് കേക്കിനെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കേക്ക് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്തിട്ട് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം.
അപ്പോൾ കേക്കിൻ്റെ ബോർഡർ ഞാൻ ചെറിയൊരു സ്റ്റാർ നോസിൽ വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വിപ്പിംഗ് ക്രീമിൽ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലായിട്ട് ചോക്ലേറ്റ് കനാഷ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് കനാഷ് അരക്കപ്പ് വിപ്പിംഗ് ക്രീം നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് അരക്കപ്പ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തും കൂടി ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത് പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നന്നായി മിക്സായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സാക്കി എടുക്കാം. അപ്പോൾ ബട്ടർ ചേർക്കുന്നത് ഒരു ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അത് ഫില്ല് ചെയ്തതിന് ശേഷം ഞാൻ നമ്മൾ കേക്കിൻ്റെ സൈഡ്സിലൊക്കെ വിപ്പിംഗ് ക്രീമിൽ കുറച്ച് കളർ ചേർത്തിട്ട് റോസറ്റ വരച്ചെടുക്കുന്നുണ്ട്. ചുവപ്പ് റോസറ്റ വരച്ചിട്ടുള്ളത് 100N1 എന്ന നോസിലുണ്ടും പിങ്ക് റോസറ്റ വരച്ചിട്ടുള്ളത് 108 എന്ന നോസിലുണ്ടും. അതുപോലെ നമ്മൾ ബോർഡർ വരച്ച സെയിം നോസിലുകൊണ്ട് തന്നെയാണ് ബ്രൗൺ കളർ റോസറ്റ വരച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ലീഫ് നോസിൽ വെച്ചിട്ട് കുറച്ച് ലീഫും കൂടി വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കേക്കിനെ മൊത്തമായിട്ട് അങ്ങനെ റോസറ്റ വരച്ചിട്ടും പിന്നെ കേക്കിൻ്റെ കേവ് സൈഡിൽ അതുപോലെ റൗണ്ട് സൈഡിലൊക്കെ കുറച്ച് ചോക്ലേറ്റും ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഓർഡർ കേക്കായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ്റെ 6th ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവൻ്റെ പേര് സിലിക്കൺ മോൾഡിൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് സെറ്റാക്കിയതിന് ശേഷം അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ 6th നമ്പർ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.